ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു ഷോക്കിംഗ് വാർത്തയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. മനുഷ്യത്വമുള്ള ഏവരെയും ഞെട്ടിക്കുന്ന വാർത്തയാണത്. ചികിത്സയ്ക്ക് എത്തിച്ച മാതാപിതാക്കളെ മക്കൾ ഏറ്റെടുക്കാൻ വന്നില്ല എന്നതാണത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 42 ആളുകളാണ് ഇങ്ങനെ കഴിയുന്നത്. അനാഥരും അശരണരുമായി കഴിഞ്ഞ 42 ആളുകൾ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മുതൽ കൂലിത്തൊഴിലാളികൾ വരെ ഇക്കൂട്ടത്തിലുണ്ടെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് അഭയം നൽകാമോ എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ എ നിസാറുദ്ദീൻ്റെ അഭ്യർത്ഥനയോട് പ്രതികരിക്കാൻ കൊട്ടാരക്കരയിലെ ആശ്രയ ഡയറക്ടർ കലയപുരം ജോസ് തയ്യാറായി. ഇപ്പോൾ കലയപുരം ജോസ് മനസ്കഥയാണ് കലയപുരം ജോസ് കാണിച്ചത്. 24-നൊപ്പം ടെലിഫോണിൽ ചേരുന്നു. ജോസ്, ഗുഡ് മോർണിംഗ്. ജോസ്, യഥാർത്ഥത്തിൽ ഈ വാർത്ത 17 പേരെ ഏറ്റെടുക്കാൻ നിങ്ങളുടെ ആശ്രയ കേന്ദ്രം തയ്യാറായി എന്നറിയുന്നത് വളരെ സന്തോഷം. ഈ ഒരു സൗമ്യമായ ഒരു പെരുമാറ്റം, ഈ ഒരു നല്ല പ്രതികരണം കാണിച്ചതിന് നന്ദി. അപ്പോൾ ഈ ആശ്രയയെ കുറിച്ചൊന്ന് പറയാമോ സാർ? ആശ്രയ 28 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ സ്ഥാപനമാണ്. നിരാശ്രയരെയാണ് ആശ്രയ സംരക്ഷിക്കുന്നത്. എല്ലാം അനാഥരും തെരുവിലലയുന്നതുമായ ആളുകളെയാണ് ഇവിടെ പാർപ്പിക്കുന്നത്. നവജാത ശിശുക്കൾ മുതൽ 100 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ ഈ സ്ഥാപനത്തിലുണ്ട്. 8 കേന്ദ്രങ്ങളിലായിട്ടാണ് 2000 ആളുകളെ പാർപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇനി തിരുവനന്തപുരത്തെ സൂപ്രണ്ടിന്റെ ഫോണിനെ കുറിച്ച് പറയൂ. ആ, അദ്ദേഹം ഞങ്ങളോട് ഈ 16 ആളുകൾ എന്നാണ് ആദ്യം പറഞ്ഞത്. ഞാൻ പോയി 16 ആളുകളെയും കണ്ടു. അതിനുശേഷമാണ് മറ്റു വാർഡുകളിലും ഇത്തരത്തിലുള്ള നിരാശ്രയരുണ്ടെന്ന് അറിയാനിടയായത്. ഇപ്പൊ 42 ആളുകളുടെ പട്ടികയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് 18 ആളുകളെ ഞങ്ങൾ ഒന്നിച്ച് ഏറ്റെടുക്കുന്നു. ബാക്കി ആളുകളെ രണ്ടാം ഘട്ടമായിട്ട് അവരുടെ ചികിത്സ പൂർത്തീകരിച്ചിട്ടില്ല, ചികിത്സ പൂർത്തീകരിച്ച് ഡിസ്ചാർജ് ആകുന്ന മുറയ്ക്ക് ബാക്കി ആളുകളെ കൂടി ആശ്രയം ഏറ്റെടുക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ജോസ്, വളരെ സന്തോഷമുണ്ട് താങ്കൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ. ആശ്രയ അവരെ സംരക്ഷിക്കാൻ കഴിയട്ടെ. അതുപോലെ എനിക്കൊന്ന് ആശ്രയ ഈ ഇത്രയധികം അന്തേവാസികളെ പാർപ്പിച്ച് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ടൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടുന്നു എന്ന് തോന്നുന്നു അല്ലേ? നന്നായിട്ട് പ്രയാസമുണ്ട്. 2 വർഷത്തെ പ്രളയവും തുടർച്ചയായിട്ടുള്ള കോവിഡും ഒക്കെ ഞങ്ങളെ നന്നായിട്ട് ഞെരുക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ സഹായങ്ങളില്ല. സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന നാമമാത്ര സഹായമേ ഉള്ളൂ. ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ഗ്രാന്റില്ല, വിദേശ ഗ്രാന്റുകളില്ല, ശതകോടീശ്വരന്മാരുടെ അങ്ങനെയുള്ള ആരുടെയും യാതൊരു പ്രോത്സാഹനം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. സാധാരണ ടെലിഫോൺ നമ്പർ കോൺടാക്ട് ചെയ്യാനുള്ള ടെലിഫോൺ നമ്പർ എന്താണ്, അതൊന്ന് പറയാമോ? നമ്പർ 94-47-79-89-63. ഞാൻ ഒന്നുകൂടെ പറയാം. 94 പറയൂ ജോസ്. 9447-9447-78-9639-63. ആരെങ്കിലും ഒക്കെ ഈ നമ്പർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഇതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും വിശദാംശങ്ങളും താങ്കൾ എനിക്ക് അയച്ചു തരിക. 24news.com വെബ് പേജിൽ നമ്മളിത് പിൻ ചെയ്യുകയും ചെയ്യാം. ആരെങ്കിലും സഹായത്തിന് വരും, പ്രത്യേകിച്ച് 18 പേരെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറായില്ലേ? ചെറിയ കാര്യമല്ല, അത് വലിയ സംഭവമാണ്. താങ്ക്സ് എ ലോട്ട്. നമ്പർ 94 49 79 83 63. ഒരു കാര്യം ചെയ്യൂ, ആ നമ്പർ എന്റെ വാട്സാപ്പിലേക്ക് ഇട്ട് തരിക. ഞാൻ ആ നമ്പർ തീർച്ചയായിട്ടും പിൻ ചെയ്യാം. കലയപുരം ജോസ്, ഞങ്ങളുടെ റിപ്പോർട്ടർ താങ്കളുടെ ക്ഷേമങ്ങളും വിവരങ്ങളും ആശ്രയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചവിടെ വരും. താങ്ക് യു ഫോർ ജോയിനിങ്. താങ്ക് യു. എന്തായാലും പ്രേക്ഷകർക്ക് അറിയും പോലെ 42 രോഗികളെ തിരിച്ചു കൊണ്ടുപോകുവാൻ മാതാപിതാക്കൾ തയ്യാറാകുന്നില്ല എന്ന മനോരമയുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് കലയപുരം ജോസുമായി ഞാൻ ബന്ധപ്പെട്ടത്. കലയപുരം ജോസ് അല്ലെങ്കിൽ തന്നെ എൻ്റെ വാട്സപ്പിലേക്ക് ഒരു സംഭവം അയച്ചിരുന്നു. അതായത് ഈ നമ്പർ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്, അവരുമായി ബന്ധപ്പെടാൻ ആരെങ്കിലും ഇവരെയൊക്കെ സഹായം. ഒരുപാട് ആളുകൾ അനാഥരായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. നമ്പർ ഒരിക്കൽ കൂടി പറയാം. കലയപുരം ജോസ് എന്നോട് ഫോണിൽ സംസാരിക്കുമ്പോൾ ഈ നമ്പറിൽ ഒരു ചെറിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിക്കാണ്. ഈ നമ്പർ ഇതാണ്, അവരെ ബന്ധപ്പെടാൻ വിളിക്കേണ്ട നമ്പർ. 9447-9847-98963. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഈ സ്ക്രീനിലെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ ഈ ആശ്രയ കലയപുരം, കൊട്ടാരക്കര കലയപുരത്തുള്ള ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരുപാട് അനാഥർക്ക് അഭയ കേന്ദ്രമാണ് ആശ്രയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് തെരുവിലലയുന്നവരെയൊക്കെ ജോസ് കൂട്ടിക്കൊണ്ടുപോയിട്ട് താമസിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വലിയ സംസ്കാര സമ്പന്നരെന്ന് കരുന്ന ആളുകൾ ചവിട്ടിത്തള്ളിയ രോഗികളെയാണ് 18 പേര് ഇനി കലയപുരത്ത് ഈ ആശ്രയയിലേക്ക് അയാൾ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. താങ്ക് യു.